ഹായ് നമസ്കാരം. നമ്മളിന്ന് തയ്യാർ ചെയ്യുന്നത് 6-ാം നമ്പർ എന്ന് പറയും. നമ്മൾ മൈദ കൊണ്ടുള്ളൊരു സ്നാക്സാണ്. അപ്പോൾ നമുക്കിത് വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ വളരെ കുറഞ്ഞ ഐറ്റം കൊണ്ട് തന്നെ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിന് വേണ്ട സാധനങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. ഇത് തയ്യാർ ചെയ്യാൻ വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് മൈദയാണ്. ഏകദേശം ഒരു 3/4 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അപ്പം ഇതിന് ബാക്കി നമ്മൾ ആവശ്യത്തിന് ഉപ്പ്, നമ്മൾ ഇതിലേക്ക് അടുത്ത എടുത്തിരിക്കുന്നത് ജീരകം, എള്ള്, അതുപോലെയുള്ള നമുക്ക് ഇഷ്ടമുള്ള എന്ത് വേണമെങ്കിൽ ഇതിലേക്ക് യൂസ് ചെയ്യാം. നമ്മൾ മൈദ ഒരു ബൗളിലേക്ക് ഇടുന്നു, ഉപ്പ് ചേർക്കുന്നു, നമ്മളെടുത്തിരിക്കുന്ന ജീരകം ചേർക്കുന്നു, ഒരു ടേബിൾ സ്പൂൺ എണ്ണ കൂടി ചേർക്കുന്നു. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുന്നു. കുറച്ച് വെള്ളം മാത്രം നമ്മൾ ചേർത്തിട്ടാണിത് മിക്സ് ചെയ്തെടുക്കേണ്ടത്. എന്നിട്ട് നല്ലപോലെ കുഴയ്ക്കുക. കുഴച്ച് നമ്മൾ ഏകദേശം ഈ ഒരു പരുവമാക്കണം. അതിലേക്ക് നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ച് കുഴച്ചെടുക്കുന്നു. ഇങ്ങനെ കുഴച്ചെടുത്തത് നമ്മളൊരു 10 മിനിറ്റോളം വെച്ച ശേഷം നമുക്കിത് ചപ്പാത്തിക്ക് പരത്തുന്ന പരുവത്തിൽ നമ്മൾ പരത്തിയെടുക്കണം. ഇത് നമ്മൾ പരത്തിയെടുക്കാൻ സൗകര്യത്തിന് വേണ്ടി ചെറിയ ബോളുകളാക്കി മാറ്റി വെക്കുന്നു. നമ്മൾ ഇതെല്ലാം ബോളുകളാക്കി മാറ്റി. ഇനി നമ്മൾ ചപ്പാത്തിക്ക് നമ്മൾ എങ്ങനെയാണോ പരത്തുന്നത് അതുപോലെ നമ്മൾ ഇത് പരത്തിയെടുക്കണം. കുറച്ച് പൊടി ചേർത്ത് നല്ല പോലെ പരത്തിയെടുക്കുക. നമ്മൾ വളരെ നൈസായിട്ട് പരത്തിയെടുക്കണം. അപ്പോഴാണ് ഇതിന് രുചി കൂടുക. നമ്മളെല്ലാം ഈ കാണുന്നത് പോലെ നമ്മൾ പരത്തി കട്ട് ചെയ്ത് വയ്ക്കുക. എത്രയ്ക്ക് നൈസാവുന്നോ അത്രയും നമുക്ക് ഈ ഒരു വിഭവം രുചികരമായിരിക്കും. വറുത്ത് കോരി എടുക്കുമ്പോഴെല്ലാം നമുക്ക് നല്ല ചിപ്സ് നല്ല നൈസായിട്ട് നിൽക്കുന്നതാണ് നമുക്ക് കൂടുതൽ നല്ലത്. നമ്മളെല്ലാം ഇതേ രൂപത്തിൽ നമ്മൾ പരത്തി കട്ട് ചെയ്ത് വെച്ചു. അതിനുശേഷം നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മളൊരു നോൺ സ്റ്റിക്ക് തവ ചൂടാക്കുന്നു. അതിലിട്ട് നമ്മൾ ഇത് വളരെ ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നു. ഓരോന്നായിട്ട് നമ്മളിങ്ങനെ ചൂടാക്കി എടുക്കുകയാണ്. ഇപ്പം നമ്മൾ 2 വീതം ആണ് ചൂടാക്കി എടുക്കുന്നത്. നമ്മുടെ തവ നല്ലപോലെ ചൂടായിട്ടുണ്ട്. അതിനാൽ നമ്മൾ 2 വീതം വെച്ചാണ് നമ്മൾ ചൂടാക്കി എടുക്കുന്നത്. ഇതുപോലെ നമ്മളെല്ലാം ചൂടാക്കി എടുക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഇത് നമുക്ക് ഇഷ്ടമുള്ള ആകൃതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. നമ്മൾ കട്ടർ ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്യുകയാണ്. നമുക്ക് ഇഷ്ടമുള്ള ആകൃതിയിൽ ഇത് കട്ട് ചെയ്തെടുക്കാം. നമ്മളെല്ലാ പീസും നമ്മൾ ഇതുപോലെ ഈ കാണുന്നത് പോലെ നമ്മൾ കട്ട് ചെയ്യുകയാണ്. അപ്പം നമ്മളെല്ലാ പീസും നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തു. ഇനി നമ്മൾ അടുത്തായിട്ട് ചെയ്യാൻ പോകുന്നത്, ഇത് എണ്ണയിൽ വറുത്ത് കോരുകയാണ്. എണ്ണ ചൂടാക്കി നമ്മൾ ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് വറക്കുന്നു. ഇതിപ്പോൾ നമ്മൾ മീഡിയം ഫ്ലെയിമിൽ ആണ് നമ്മൾ വറുത്ത് കോരേണ്ടത്. ഒരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്കിത് കോരിയെടുക്കാം. അപ്പോൾ നമ്മുടെ 6-ാം നമ്പർ റെഡിയായി. നമ്മൾ ഇതിലേക്ക് ഇനി നമുക്ക് മധുരം ഇഷ്ടമുള്ളവരാണെങ്കിൽ പഞ്ചസാരപ്പൊടി നമുക്ക് പൊടിച്ച് ചേർക്കാം.
അതുപോലെ ഇത് ഒന്നും ചേർക്കാതെ കഴിക്കാനും വളരെ രുചികരമായ ഒരു വിഭവമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. തീർച്ചയായിട്ടും കുട്ടികൾക്കെല്ലാം വളരെ ഇഷ്ടപ്പെടുന്നൊരു വിഭവമാണ്.